കത്തി വണച്ച കീട ഷാജി നമ്മൾ കരുതുന്നവരെ നിസ്സാരക്കാരനല്ല. എനിക്കറിയാതെ അവൻ ജയിലിൽ പോയ ശേഷം ഞാൻ തന്നെ ഒന്ന് ഉയർന്നു നിന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, നിന്നെ വീട് കയറി വെട്ടാനായിട്ട് അവൻ ഒരു ദിവസം വന്നത്. അവനെ പോലെ ക്രൂരനായൊരു ഗുണ്ട ഈ നാട്ടിലില്ല. അത് മുത്തശ്ശിക്ക് അച്ഛനൊക്കെ അറിയാവുന്നല്ലേ. കൊട്ടേഷ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കാക്ക കിട്ടവരുന്ന അവനൊരു പ്രശ്നമേ അല്ല. മോചിത ഇനിയും മുന്നും പിന്നും ഒന്ന് നോക്കാതെ നടന്ന ഏത് നിമിഷം എന്ത് സംഭവിക്കാം. ഞാൻ പറഞ്ഞാലും കേക്കത്തില്ല, ഇരട്ട ചങ്ക കുട്ടിക്ക്. ഇങ്ങോട്ടെങ്ങാനും വന്നാലേ ഞങ്ങളെ കൊന്നിട്ടേ അവന് മോചിത മോളുടെ ദേഹത്തെ കൈവയ്ക്കാൻ പറ്റൂ. അവനെ കണ്ടപ്പോ മുതൽ എന്റെ മനസമാധാനം പോയി. അവനായിട്ട് ഓടമ്പടി ഉറപ്പിച്ചത് ഇന്നലെ അവർ എന്റെ നേടായിട്ട് നടന്നവനും. അവരിനി കൊട്ടേഷനെ പറ്റി സംസാരിച്ചതായിരിക്കൂടാ. എന്റെ കൂട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് സജിയോടും കീടത്തിന് ശത്രുതയുണ്ട്. എന്നാ ഇന്ന് അവരുടെ സംസാരം കണ്ടപ്പോ അങ്ങനെ എനിക്ക് തോന്നിയില്ല. അതൊരു ശരിയായ കൂടിക്കാഴ്ച അല്ലായിരുന്നു. അവരുന്നം വച്ചിരിക്കുന്നത് മോചിതയെ തന്നെയാ. മോചിത മരിക്കാതിരിക്കാൻ ഞാൻ കൂടെ നടന്നേനെ, പക്ഷെ എന്റെ കൂടെ കൂട്ടില്ലല്ലോ. മോചിതയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ കുത്തി കീറും ഞാൻ എല്ലാത്തിനെയും. ഏതായാലും ഞാൻ ആ സജി ഒന്ന് കാണട്ടെ. ആ കീടത്തിന്റെ മുമ്പിലൊന്നും പോയി നിക്കല്ലേടാ മോനെ. അവനെ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, അതിനുശേഷം മോചിതയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലും അതെനിക്ക് കണ്ടല്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോ മോചിതയുടെ ശരീരത്തിൽ രക്തം പൊടിഞ്ഞ അത് കണ്ടിരിക്കാൻ എനിക്ക് പറ്റൂല മുത്തശ്ശി. നിന്റെ മോൻ നല്ലവനായിട, അതിൽ തർക്കൊന്നും വേണ്ട. എങ്കിലും നല്ലവനായ മോന്റെ ആയുസിന് ഉറപ്പൊന്നുമില്ലല്ലോ. എന്തൊക്കെണ്ടാ ബർത്ത്ഡേ കാണിക്കരുത്. എന്താണ നിനക്ക് അറിഞ്ഞൂടെ എന്താണെന്ന്? ഇല്ല. എന്റെ ജീവൻ തിരിച്ചു തന്നവളാ മോചിത, അവളെ വെറുതെ വിട്ടേക്കണം. നമ്മൾ ആ പോലീസുകാരിയെ വെറുതെ വിടണമെന്ന ഈ എണ്ണം പറയുന്നു. സുഖമാണോടാ? ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ നിന്റെ പള്ള കയറണമെന്നാ വിചാരിച്ചേ, പിന്നെ അറിഞ്ഞു അതിനു മുമ്പ് നിന്റെ പള്ള കീറിക്കഴിഞ്ഞെന്ന്. ഷാജന, ദയവ് ചെയ്ത് മോചിത ഒന്നും ചെയ്യരുത്. മോചിത അവളാരാടാ നിന്റെ? നിന്നെ മുടിപ്പിക്കാനായിട്ട് വന്ന കെട്ടിയോള്, അവസാനം അവള് നിനക്ക് കരള് ദാനം തന്നപ്പോ കരളിന്റെ കരളായി നിനക്ക് അവള്. കൊല്ലൂടാ ഞാൻ അവളെ, തടസ്സം നിന്ന അവള് ദാനം തന്ന നിന്റെ കരളും പണ്ടൊക്കെ കുത്തി പുറത്തെടുക്ക ഞാൻ. ചാവാതെ പോടാ, അവനിപ്പോ നല്ല വെള്ള ചവയുന്നു. വീട്ടു പോയിക്കോ, വൈകാതെ നിന്നെ അവിടെ മരണവാർത്ത ഞാൻ കേൾപ്പിച്ചേരാം. ഗുണ്ടയായവ നന്നാവാൻ ശ്രമിക്കരുതടാ, കൊണ്ടും കൊടുത്തും കഴിയണം. കൂടെ നിൽക്കുന്നവരെ കുറിച്ചെങ്കിലും ഓർക്കണം.
നിനക്കെന്താ ഇവിടെ കാര്യം? ചില അപകടങ്ങൾ മുന്നിൽ കണ്ടമേ, അത് പറയാനാ വന്നത്. നീ ഞങ്ങൾക്ക് ഒരു മുന്നറിയിപ്പും തരണ്ട. ഇപ്പോ ഈ കുടുംബം സ്വസ്ഥമായിട്ട് പോവുക. നിന്റെ പെങ്ങളെ നന്ദൻ കളഞ്ഞതോടെ എന്റെ മക്കളെല്ലാം സുരക്ഷിതരാണ്. ഇവിടിപ്പോ ആർക്കും ഒരു പ്രശ്നവുമില്ല, എല്ലാവർക്കും മനസമാധാനമുണ്ട്. അതൊക്കെ കുറച്ചു കാലത്തേക്ക് കാണുള്ളൂ അമ്മേ. എന്നെക്കാളും ദുഷ്ടന്മാര് ഇപ്പൊ ഈ വീടിനകത്തുണ്ട്. നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, അസുഖം മാറി ഇപ്പൊ എഴുന്നള്ളുവാ. ഇനി ഇവിടെ പൊട്ടിത്തെറി ഉണ്ടാക്ക. നീ ശരത്ത് മോനെ കുറിച്ച് പല കഥകളും പ്രചരിപ്പിക്കുന്നുണ്ട്, പല അപവാദ പ്രചരണങ്ങളും നടത്തുന്നുണ്ട്. അതൊക്കെ ഇനി നിന്നെ അറിയാത്ത ആൾക്കാരുടെ അടുത്ത് ചെലവാകൂ. അച്ഛന്റെ കാല് പിടിച്ചോണ്ട് വീണ്ടും വന്നു. അനുനയത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ട് അച്ഛനെ കൊല്ലക്കൊല ചെയ്യേ. നിന്നോട് ഈ വീട്ടുമുറ്റത്ത് കാല് കുത്തരുതെന്ന് ഞാൻ പറഞ്ഞാലടാ പെങ്ങളെ പടിയിറക്കി വിട്ടു. അതോടെ ശേഷിച്ച ബന്ധവും തീർന്നു. ഇനി നീയും നിന്റെ കുടുംബവും ഞങ്ങൾക്ക് അന്യരാ. ഞാൻ വന്നത് വേറൊന്നും പറയാനല്ല, എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടിയല്ല. മോചിതയുടെ ജീവൻ അപകടത്തിലാ. ഏത് നിമിഷവും മോചിത കൊല ചെയ്യപ്പെടാം. അങ്ങനെ കൊല ചെയ്യപ്പെടുകയാണെങ്കിൽ കൊലയാളി നീ തന്നെയായിരിക്കും. നിന്നെ സ്നേഹിച്ചതിന് ആ കുട്ടിക്ക് നീ കൊടുക്കുന്ന പാരിതോഷികമായിരിക്കും മരണം. ഞാൻ പറയുന്ന വിശ്വസിക്കണം. മോചിത കൊല ചെയ്യപ്പെടുകയാണെങ്കിൽ അതിന് നിമിത്താവുന്നത് ഞാൻ ആയിരിക്കൂല. കൊലയാളി ഈ വീട്ടിനകത്തുള്ള ആള് തന്നെ ആയിരിക്കും. ശരത്തെന്ന് പറയുന്നവൻ എന്റെ അടുത്ത് കൊട്ടേഷനായിട്ട് വന്നതാ. അതാളീ മനസ്സിലാക്കണം. ഇറങ്ങണ. ആരോഗ്യമുള്ള സമയത്ത് നീ എന്റെ തല്ലിന് മുന്നിൽ പിടിച്ചു നിന്നിട്ടില്ല, പൊട്ടിയെ പോലെ നിന്ന് കൊണ്ടിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള നീ തല്ലുകൊണ്ട് ചാവണ്ടെങ്കിൽ ഇറങ്ങി പുറത്ത്. ഈ അവസ്ഥയിലും കുടുംബം കുളന്തോണ്ടാ വന്നിരിക്ക. എന്റെ ശരത്തേട്ടനെ കുറിച്ച് വേണ്ടാതിനെ പറഞ്ഞ കൊന്ന് നിന്നെ നിന്റെ വീട് തന്നെ കെട്ടി തൂക്കും ഞാൻ. അവൻ എന്തേലും പറഞ്ഞിട്ട് പോട്ടെ. എന്റെ വാക്കൊക്കെ വിലയുണ്ടെന്ന് എപ്പോഴെങ്കിലും എന്തെങ്കിലും അറിയാൻ തിരിച്ചറിയും. അതിനുള്ള അവസരം വന്നു ചേരും. അന്ന് ഞാൻ നിന്നെ വിളിക്കാം, പൂജിക്കാം. ഇപ്പോ നീ പോ. ഒരിക്കൽ കള്ളനായവൻ, കൊലയാളിയായവൻ, പിന്നെ എത്ര നന്നായാലും അവന്റെ വാക്കാരും വിശ്വസിക്കൂല. പിന്നെ വിശ്വസിക്കും, അവ പറയുന്നതൊക്കെ ശരിയാണെന്ന് എന്തെങ്കിലും മനസ്സിലാവുമ്പോ. എന്നെക്കാളും മാരകമായ വിഷ ഈ വീടിനകത്ത് കയറി പറ്റിയിരിക്കുന്നത്. അതൊന്ന് അന്വേഷിക്കെങ്കിലും ചെയ്യ്. സ്വസ്ഥത കളയാനായിട്ട് വന്നേക്ക പുണ്യാളം ചമഞ്ഞ. അവനിപ്പോ മോചിതയുടെ ശത്രുതയൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. അതുപോലൊരു സഹായമല്ലേ മോചിത അവന് ചെയ്തത്. ചേച്ചിക്ക് അറിയില്ലേ, അവനും അവന്റെ പെങ്ങളും പാല് കൊടുത്ത കൈക്ക് കൊത്താനല്ലാതെ
സ്നേഹിക്കാൻ അറിയാത്ത കൂട്ടങ്ങളാണ്. അത് ഏറ്റവും കൂടുതൽ അനുഭവിച്ച ചേച്ചിയാണ്. സ്വന്തം ഭർത്താവിനെ കുറ്റപ്പെടുത്തുമ്പോഴെങ്കിലും ചൂലെടുത്ത് അവന്റെ മുഖത്തടിക്കാനുള്ള മനസ്സുണ്ടാവണം ചേച്ചിക്ക്. അവിടെയും ചേച്ചി അവനെ ന്യായീകരിക്കുമ്പോ എന്റെ മുന്നിൽ തെളിയുന്നത് ജോസാറിന്റെ ചിത്രമാണ്. ഈ മനസ്സിലിപ്പോഴും ജോസാർ ഉണ്ടോ എന്ന ചിന്തയാ. ഇവിടെ വന്ന് തന്ത്രങ്ങളും എനിയാണോ? എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും കാക്കിയിട്ടവർ മണം പിടിച്ചു കഴിഞ്ഞു. ഇനി നിനക്ക് മുങ്ങാൻ പറ്റത്തില്ല. ഞാനങ്ങോട്ട് മുങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല സാർ. മരണം നിനക്ക് ശത്രുവായി നിറഞ്ഞപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഞാനാ. അതങ്ങനെ തന്നെ വേണോടാ. എല്ലാവരും നിനക്കെതിരായിട്ട് നീ കിടന്ന് പൊറുതി മുട്ടണം. ഇപ്പോ ഇലക്ട്രിസിറ്റി ബോർഡുകാരുടെ ജീപ്പ് പോയാലും നീ കിടന്ന് ഭയക്കുന്നുണ്ടാവും. പിന്തുടർന്ന് വരുന്നത് പോലീസാണോ എന്ന് ഓർത്ത് ഒരു ദിവസം അത് സംഭവിക്കും. നിനക്ക് അത്യാവശ്യം പ്രായമൊക്കെ ഉണ്ട്, പക്ഷെ കണ്ടത് തോന്നത്തില്ല. അതാ നിന്റെ വിജയം. അതുകൊണ്ട് നാളൊരു പെണ്ണിനെ വല വീശണമെന്ന് തോന്നിയാ നീ അത് സാധിച്ചെടുക്കും. പിന്നെ നിന്റെ മലപ്പുറത്തുള്ള ബീവിക്ക് സുഖമാണോ? തെറ്റിദ്ധരിക്കരുത് സാറേ, ഗൾഫിൽ എനിക്കൊരു സുഹൃത്തുണ്ട്, ഷാജഹാൻ. അവനെ കാണാൻ മലപ്പുറത്ത് പോയിട്ടുണ്ടെന്നല്ലാതെ ആ നാടുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. ഈ ഷാജഹാൻ എന്നത് നിന്റെ സുഹൃത്താണോ അതോ ആ നാട്ടിലുള്ള നിന്റെ പേരാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും ശരി, എല്ലാ ജില്ലയിലുള്ള ഭാര്യമാരും ഒന്നിച്ചു കൂടുന്ന ഒരു ദിവസം വരും. അന്ന് ആ ഗോപികമാർക്കിടയിൽ നീ ആനന്ദ നൃത്തം ചവിട്ടിക്കൊണ്ട് നിൽക്കണം. എന്നാ ഞാൻ പോട്ടെ സർ. എന്താ അത്ര ധൃതി? ദേ വരുന്നുണ്ട് ഒരു പോലീസ് ചീഫ്, നിന്നെ പൊക്കാനാണെന്ന് തോന്നുന്നു. ചുമ്മാ പറഞ്ഞാടാ, ഇതെന്തൊരു ഭയവാടാ. സാരമില്ല, അതൊക്കെ അങ്ങ് മാറിക്കോളും. പിന്നെ പോലീസ് സ്റ്റേഷനും കോടതിയും ജയിലും ഒക്കെ നിനക്കൊരു വിഷയമായിട്ടേ തോന്നത്തില്ല. അപ്പൊ ശരി. എന്താ ചേച്ചി, പുതിയ വാർത്ത എന്തെങ്കിലും ഉണ്ടോ? രാഖി എന്നെ ഇപ്പൊ കാണാൻ വരാത്തത് കൊണ്ട് ഒന്നും അറിയുന്നില്ല. നരൻ വന്ന് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നില്ലേ? എല്ലാവരും അയാളെ ആട്ടിവിട്ടെങ്കിലും പറഞ്ഞതില് കുറച്ചൊക്കെ സത്യമുണ്ട്. അപ്പോ നരന്റെ വാക്കുകൾ വിശ്വസിക്കാൻ തുടങ്ങിയോ? ആ എന്ന് ചോദിച്ചാ വിശ്വസിക്കാതിരിക്കാൻ കാരണമില്ല അല്ലേ? അനയത്തി ഭർത്താവിന്റെ അരികിലേക്ക് പോകുന്നതിൽ ഭയം. പെട്ടെന്ന് അങ്ങനൊരു സ്വഭാവമാറ്റം ഉണ്ടായത്. അവിടുന്ന് അപകടം ഞാൻ മണത്തു. എന്താ ഉണ്ടായത്? എന്താ ചേച്ചി അലട്ടുന്നത്? മോചിത അന്വേഷണത്തിലല്ലേ, എല്ലാം കണ്ടെത്ത്. എന്നിട്ട് എന്നോട് ചോദിക്ക്, ഞാൻ മറുപടി തരാം. എനിക്ക് മറുപടിയൊന്നും വേണ്ട, ഒരു സംശയം മാത്രം ഒന്ന് നീക്കിത്തന്നാ മതി. ഭർത്താവിന്റെ വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ അയാളെ ഇങ്ങനെ കൂടെ കൂട്ടിയിരിക്കുന്നത്?
പോട്ടെ. ശരിക്കും ഈ ശരത്തയുടെ മിലിറ്ററി തന്നെയാണോ? അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോ അല്ലാന്നൊരു ഉത്തരവാ കിട്ടിയത്. അങ്ങനെ ഒരു ഉത്തരം കിട്ടിയെങ്കിൽ പിന്നെന്തിനാ ചോദിച്ചേ? ഞങ്ങള് പോലീസുകാർ ഉത്തരം കിട്ടിയാലും അത് പറയേണ്ടവരെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കുമല്ലോ, അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ. ശരത്തേട്ടന് രോഹിണി ചേച്ചിയെ കൂടാതെ മറ്റു ബന്ധങ്ങളുണ്ടോ? ഞാൻ ഉദ്ദേശിച്ചത് വേറെ ഭാര്യമാരുണ്ടോ എന്ന. ഇതൊക്കെ മോചിത കണ്ടെത്തേണ്ട കാര്യങ്ങളാ. അല്ല, നരൻ പറയുന്നൊന്നും പാടെ തള്ളിക്കളയണ്ടെന്ന് പറയാനാണല്ലോ എന്നെ വിളിപ്പിച്ചത്. നരൻ പറഞ്ഞതൊക്കെ എനിക്കറിയാം. അപ്പോ അതൊന്നും സത്യമല്ലെന്ന് കരുതണ്ട അല്ലേ? എനിക്കറിയാം കുറച്ച് നാളായിട്ട് ചേച്ചി വലിയ സമ്മർദ്ദത്തിലാണെന്ന്. പറയേണ്ടവരോടെങ്കിലും എല്ലാം ഒന്ന് തുറന്ന് പറയണം, അല്ലെങ്കിൽ പിന്നെ അത് വലിയ മാനസിക പ്രശ്നങ്ങൾക്ക് കാരണമാകും ചേച്ചി. ഞാനൊരു പ്രതികാര ചിന്തയോടെ മുന്നോട്ട് പോവാണ് മോചിത. എനിക്കുണ്ടായ ചില വേദനകൾക്ക് ഞാൻ തന്നെ പരിഹാരം കാണാനുള്ള ശ്രമത്തിലാണ്. ഇടയ്ക്ക് സഹായം വേണ്ടി വന്നാൽ ഉടൻ തന്നെ മോചിതയെ വിളിക്കാം. പിന്നെ വലിയൊരു സഹായം ചെയ്തതുകൊണ്ട് നരനിപ്പോ നന്ദിയുണ്ടെന്ന് തോന്നുന്നു. എന്നുവെച്ച് അവനോട് ക്ഷമിക്കൊന്നും വേണ്ട. എങ്കിലും അവൻ ഇടയ്ക്ക് വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അതിന് ചെവി കൊടുക്കാൻ ശ്രമിക്കുക. മോചിത പറഞ്ഞത് ശരിയാ, ഉള്ളിൽ തീയുണ്ട്. എങ്കിലും അത് ചുറ്റുമുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ വയ്യ, അവരെ സങ്കടപ്പെടുത്താനും വയ്യ. അങ്ങനൊരു ജന്മമായിപ്പോയി. എല്ലാവരും നന്നായി കാണണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഒരിക്കലും സന്തോഷമില്ലാത്തൊരു ജന്മം. സംശയമൊന്നും വേണ്ട, മോചിത പലതും അറിഞ്ഞു കഴിഞ്ഞു. അങ്ങനെ അറിയണമെന്ന് തന്നെയായിരുന്നല്ലോ നമ്മുടെ തീരുമാനം. അറിയട്ടെ, എല്ലാം തുറന്ന് ചോദിക്കട്ടെ, കാര്യങ്ങൾ പറയാനുള്ള സമയമായല്ലോ. നമ്മൾ ഈ വിഷയവുമായി മോചിതയെ സമീപിക്കുന്നതിന് മുൻപ് തന്നെ ആ കുട്ടി അവനെ പൊക്കിക്കൊണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്. നരനുമായി നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നപ്പോ പലതും നരനോട് അവൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവൻ പലരോടും പറഞ്ഞ കൂട്ടത്തില് മോചിതയോടും പറഞ്ഞിട്ടുണ്ടാവാം. നരൻ പറയുന്നത് ആരും വിശ്വസിക്കില്ല. എന്നാ അവൻ പറഞ്ഞതും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും പൊരുത്തപ്പെട്ടു വരുമ്പോ ചില സംശയങ്ങൾ ആർക്കായാലും തോന്നാം. ഞാനായിട്ടൊന്നും വിട്ടു പറഞ്ഞിട്ടില്ല. എന്നാ ഒരു സമയത്ത് ഞാൻ ശരത്തിനെ അവഗണിച്ചിട്ട് ജോസാറുമായി സൗഹൃദം കൂടിയത് എല്ലാവരിലും അമർഷം ഉണ്ടാക്കിയിരുന്നു. അതിന്റെ കാരണം ഇതാണെന്ന് ചിലപ്പോ മോചിത ഇപ്പൊ ഊഹിക്കുന്നുണ്ടാവാം. മോചിത ഒരു പോലീസ് ഓഫീസറാ. സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അവൻ എങ്ങോട്ട് തിരിഞ്ഞാലും പോലീസ് അവനെ ഫോളോ ചെയ്യൂ എന്ന കാര്യം ഉറപ്പാ. അതുകൊണ്ട് ഇനി ഈ നാട്ടിന്ന് എങ്ങോട്ടും പോവാൻ പറ്റില്ല. അല്ല, അവൻ ഈ വാലിന് തീ പിടിച്ചതുപോലെ ഓടുന്നത് എങ്ങോട്ടാണെന്നാ പിടിയിട്ടാത്തത്? അതറിയില്ല. ഏതായാലും നമ്മൾ സംശയിച്ചതുപോലെ ഈ നാട്ടിൽ ഏതോ ഒരു പെൺകുട്ടി കൂടി എത്തിയിട്ടുണ്ടാവണം. അവള് ചിലപ്പോ നമ്മളെക്കാളും കാശുകാരിയായിരിക്കും. അതുകൊണ്ടാ അവൻ ഇത്രയ്ക്ക് വെപ്രാളം പിടിച്ച് ഓടുന്നത്. അവളെ കൂടി കണ്ടെത്തണം. എന്തായാലും മോചിത സംഭവം അറിഞ്ഞു വരികയല്ലേ. അങ്ങനൊരു കുട്ടി നമ്മളെ പോലെ കെണിയിൽ അകപ്പെട്ടാൽ അവളെയും കണ്ടെത്തിക്കോളും. എന്തായാലും പിടി വീഴാറായി. അവൻ ഭയന്ന് രാവും പകലും തള്ളി നീക്കാനുള്ള സമയമായി. അതിനിടയിൽ മറ്റൊരു നല്ല കാര്യം കൂടി സംഭവിക്കുക.
എന്റെ ചിന്ത ശരിയാണെങ്കിൽ അവൻ നന്നാവുക നരൻ. ഇനിയിപ്പോ അവൻ ആരെയും കൊല്ലുമെന്ന് സംശയിക്കണ്ട. എന്നാ അവനെ കൊല്ലാനുള്ള സാധ്യതയുണ്ട്. സത്യങ്ങളെല്ലാം അറിഞ്ഞു പോയതുകൊണ്ട് ശരത്ത്. ഒരു കാവലാളായി ഇവൻ ഉണ്ടാകും ഇവർക്കൊക്കെ ഇനി. പക്ഷേ അടുപ്പിക്കില്ല ഇവനെ, വിശ്വസിക്കില്ല ഇവന്റെ വാക്കുകൾ ഇവരാരും. എന്നെക്കാളും മാരകമായ വിഷ ഈ വീടിനകത്ത് കയറി പറ്റിയിരിക്കുന്നത്. അതൊന്ന് അന്വേഷിക്കെങ്കിലും ചെയ്യ്. എന്നാലും ഇവൻ ഉണ്ടാകും. ആട്ടി ഇറക്കിയാലും ഒരു കൊടിച്ചിപ്പട്ടിയെ പോലെ പിന്നെയും പിന്നെയും. ഈ സ്നേഹം, ഈ കരുതൽ, അത് ഇവളെങ്കിലും തിരിച്ചറിയുമോ?